খবর কি খবর এই ৰাতি মুভি আছে কেৰেলা মুভি বহুত পুৰণা মুভি চাব যাম তোমালোকক দেখুৱাম ফাইট দুটামান আৰু তোমালোকে ভাষা বুজি নোপোৱা অলপ দেখুৱাম আৰু কাহিনী মই অলপ বুজি পাওঁ চাব লাগিব আৰু বন্ধুসকলৰ বাবে ভাল খবৰ আছে যদি কম বাহিৰত আছা কাম পোৱা নাই বা অসমত আছা বাহিৰত কাম কেনেকৈ পাম মই কমেণ্টৰ নাম্বাৰ দি আছোঁ কথা পাতি চোৱা আৰু বাহিৰত আছে 20জনমান আৰু চেলাৰী 18 না কিমান দিয়া কৰা শুনিছোঁ 8 ঘণ্টা ডিউটি কণ্টেক্টৰ নাম্বাৰ কথা পাতি চাবা আৰু তোমালোকে যদি ভিডিঅ' পোৱা ছাবস্ক্ৰাইব কৰি ৰাখিবা আৰু ভকেন কৰি নামৰ ইউটিউব চেনেলটো আৰু এতিয়া ডিচেম্বৰ পাইছে বা খালী হ'ব কোম্পানীত মই যাম কথা পাতিম তোমালোকক কণ্টেক্টৰ নাম্বাৰ দিম কথা পাতিবা ভাল কাম নিশ্চয় হ'ব আৰু সেয়াই আৰু কি ক'ম গেটৰ কাউন্টাৰ বাহিৰ কেৰেলা খেতি মানুহ চিনেমা হল মানুষ গাড়ি গাড়ী ফুল আৰু চিনেমা হল টিকেট কাটিব আৰু এইফালে গেট আৰু যদি কোনোবাই চাব আৰু এটি মানুহ আছে চিনেমা হল চলি আছে হিন্দী মুভি কেৰেলা মুভি আৰু মুভিখন চাব আৰু দেখাই আছোঁ অলপ স্কিপ নকৰে মুভি চাব আৰু কেৰেলা মুভি দেখাই আছোঁ গেট চিনেমা হল কেৰেলা চিনেমা মুভি আমার গেট আমার 1 दुकान टॉयलेट কেৰেলা মুভি চাব গৈছোঁ গতিকে চাই থাকিব আৰু স্কুলত হৈ কেৰেলা মুভি দেখাই আছোঁ চিনেমা টাইম হ'ল মানুহ time hall power off ആയി മറ്റേ ലൈറ്റ് ഓഫ് ആയാലും ഇത് കത്തും ഓരോ ബൾബിനും 4 മണിക്കൂർ പവർ ബാക്കപ്പ് അമേസിംഗ് അല്ലേ Say no to drugs. Stay away from drugs. പല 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 വഴി മാഞ്ഞിടുമ്പോൾ കാലം കലപില പോകുമ്പോൾ ചില വഴിയിൽ ചെന്നെത്തിയിടുമ്പോൾ പണി കിട്ടാം പിടി വീഴാം എന്നെന്നും നോക്കാമൊന്ന് ഒന്നായി പറയണമൊന്ന് Say no to drugs. Stay away from drugs. Do you wanna meet your end?
എന്നേക്കുമായി ഉപേക്ഷിക്കപ്പെട്ടു. വർഷങ്ങൾ കുറെ കടന്നുപോയി. എന്നാൽ ഇവരുടെ ശക്തിയെ പറ്റി അറിഞ്ഞ മനുഷ്യരാവട്ടെ ഇവരെ ആരാധിക്കാൻ തുടങ്ങി. അത് വലിയൊരു നാശത്തിന്റെ തുടക്കമായിരുന്നു. മനുഷ്യന്റെ ദുരാചാരങ്ങളും ദുരാഗ്രഹങ്ങളും കൊണ്ട് ശാപം പേറിയ ഒരു നാടിന്റെ കഥയാണ് മുത്തശ്ശി പറയാൻ പോകുന്നത്. നാട്ടുപ്രമാണിമാരുടെ തിരുവായ്ക്ക് എതിർവായില്ലാത്തൊരു കാലം. മുത്തശ്ശി അതാരാ? അത് ചൊക്കൻ. ഇല്ലിമലക്കാട്ടിലെ നാടോടി പയ്യനായിരുന്നു ചൊക്കൻ എന്ന ആ അനാഥ ചെറുക്കൻ. മാമ്പഴങ്ങൾ നിറഞ്ഞൊരു മേടമാസക്കാലത്ത് കന്നുകാലിക്കൂട്ടത്തെ മേച്ച് നടന്ന ചൊക്കൻ കാലികളെ ആലയിലാക്കിയ ശേഷം കാഞ്ഞിരങ്ങാട്ട് തറവാട്ടിലെ പ്രതാപശാലിയായ കാരണവർ തുപ്പൻ തമ്പുരാന്റെ മുന്നിലെത്തി. മഹാദുഷ്ടനായ തുപ്പൻ അതിയായ മുൻകോപിയുമായിരുന്നു. ഞാൻ കേട്ടത് വെച്ചാ കോടകന്മാരുടെ കല്ലിന്റെ മേന്മ പൊതുവെ ആരും മോശം പറയാറില്ല എന്നാ അല്ലേ? പക്ഷേ കാഞ്ഞിരങ്ങാട്ട് അറയിൽ നോക്കിയ ഇതിലും തിളക്കമുള്ള കല്ലുകൾ കാണാം. ഇതിപ്പോ രാശിപ്പെണ്ണുങ്ങളെ പണ്ടിട്ട് വെക്കാൻ കൊള്ളാം. ഈ വഴി വരതെന്ന് നിന്നോട് പറഞ്ഞല്ലേ? ഉമ്മർത്ത് നോക്കിക്കാ പോവാ. ആ എന്റെ വില ഞാൻ പറഞ്ഞു കഴിഞ്ഞു. നിങ്ങൾക്ക് വേണാച്ച വെച്ചാ പോവാ. എനിക്കിപ്പോ സന്ധ്യാവന്തനത്തിനുള്ള സമയമായി. ഇല്ലിമലക്കാട്ടിൽ ജീവിക്കുന്ന ചൊക്കന് ആ തറവാട്ടിലേക്ക് പ്രവേശനമില്ലായിരുന്നു. എന്നാൽ തറവാടിന്റെ 4 ചുവരുകൾക്കുള്ളിൽ ജീവിച്ച തുപ്പൻ തമ്പുരാന്റെ ഭാര്യ നങ്ങക്കുട്ടിക്ക് ചൊക്കനെ വലിയ ഇഷ്ടായിരുന്നു. എടാ ചൊക്ക, എന്ത് തിടുക്കായത്? പതുക്കെ കഴിച്ചാ മതി. 100 ആൾക്ക് കഴിക്കാനുള്ളത് ഇനി ഇരിപ്പിട്ടിവിടെ, ആരും കൊണ്ടുപോയില്ല. അതെ, ഈ കാട്ടിലൂടെ പാടി നടക്കാൻ പേടിയില്ലേ നിനക്ക്? ഇലിമല ചാത്തൻ അലിഞ്ഞ് നടക്കണ കാടായത്. അതിനെന്താ, ചാത്തൻ ആരും ഒന്നും ചെയ്യില്ല. നീ കണ്ടിട്ടുണ്ടോ ചാത്തനെ? ഞാൻ പോവാണേ. നിക്ക്, പോവല്ലേ. ചുക്കാനെ മാമ്പഴം. ചൊക്കൻ എന്തിനാ മുത്തശ്ശി ഓടിപ്പോയേ? അതെ, ആരോടും പറയാത്തൊരു രഹസ്യം ചൊക്കനുണ്ടായിരുന്നു. അതെന്താ മുത്തശ്ശി? ഞാനിന്ന് രാത്രി വരാട്ടോ. ഈ കാടും മലയും വെള്ളച്ചാട്ടവും ഒക്കെ കടന്ന് ചൊക്കൻ പോകുന്നതേ ഇല്ലിമലച്ചാത്തനെ കാണാനാണ്. ഇല്ലിമലച്ചാത്തനോ? അതെ, ദേവിയുടെ മക്കളിൽ ഒരാൾ. ഇല്ലിമലക്കാട്ടിലെ ജനങ്ങൾ ചാത്തനെ ആരാധിച്ചു പോന്നു. മലമുകളിൽ ചാത്തന്റെ ഗുഹയിൽ പോയവരാരും തിരിച്ചു വന്നിട്ടില്ലെന്നാ പറയാറ്. അയ്യോ, അപ്പൊ ചൊക്കൻ?
ചങ്ങാതിയായിരുന്നു ചൊക്കൻ. ചാത്തൻ ഇഷ്ടപ്പെട്ട ഭക്ഷണവുമായി അവിടേക്ക് വരാൻ അവന് മാത്രമേ അനുവാദം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അതേ രാത്രിയാണ് കാഞ്ഞിരങ്ങാട്ട് തറവാട്ടില് മറ്റൊരു കാര്യം നടന്നത്. ഇവിടെ എന്തൊരു മാമ്പഴത്തിന്റെ മണം. ഇവിടുന്ന് പുറംകാട്ടിലോട്ട് പോകാൻ പാടില്ലെന്ന് പറഞ്ഞില്ലേ നിന്നോട് ഞാൻ? അതൊക്കെ വെച്ചിട്ട് പോയതാവും. തൊട്ടതും കടിച്ചതും എല്ലാം ഉണ്ടാവും. കണ്ട തെണ്ടിപ്പിള്ളേരുടെ എച്ചില് കഴിച്ചതും പോരാ, അത് എന്നെ കൂടി കഴിപ്പിക്കാം. ആ കഴുതേന്റെ എച്ചിലടിച്ച് അശുദ്ധി മാറാൻ നീ കുളിക്കാം. ഇത്ര തന്നെ. ഇറങ്ങി പോവാണ്. കാട്ടിലെ ആളുകളും അവർ കൊണ്ടുവരുന്നതുമെല്ലാം തറവാട്ടിലുള്ളവർക്ക് വിലക്കപ്പെട്ടതായിരുന്നു. വിവരമില്ലാത്തവരുടെ ഓരോരോ ഭ്രാന്ത്, അല്ലാതെ എന്താ. എന്നിട്ട് തമ്പുരാൻ എന്ത് ചെയ്തു? കലി പൂണ്ട തൊപ്പൻ തമ്പുരാൻ കുളിക്കാനായി കുളത്തിലേക്ക് നടന്നു. എന്നാൽ അവിടെ കണ്ടത് തമ്പുരാന് സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറത്തായിരുന്നു. വെള്ളത്തിലിറങ്ങാൻ മാത്രം ധൈര്യം വന്നു അല്ലടാ നിനക്ക്? മരണം ഇല്ലിമലച്ചാത്തന്റെ കോപത്തിന് കാരണമായി. പിന്നീട് ഒരിക്കലും കാഞ്ഞിരങ്ങാട്ട് ജനങ്ങളുടെ വിധി പഴയതുപോലെ ആയില്ല. എന്താ ശബ്ദം? കാഞ്ഞിരങ്ങാട്ട് ജനങ്ങളെ വിടാതെ വേട്ടയാടാൻ തുടങ്ങി. പുഴയും കുളങ്ങളും വറ്റി വരണ്ടു. എങ്ങും ദുരിതം മാത്രം. ഗ്രാമം അതിന്റെ കൊഴിഞ്ഞുപോയ സൗഭാഗ്യങ്ങളെ ഓർത്ത് നെടുവീർപ്പിട്ടു. ശാപമേറ്റ ഒട്ടനേകം ജീവനുകൾ വ്രണങ്ങൾ ബാധിച്ച് ജീർണിച്ച് മരിച്ചു വീണു. എല്ലാവർക്കും ഒന്നേ പറയാനുണ്ടായിരുന്നു: അടങ്ങാത്ത ചാത്തന്റെ കോപം. ഗ്രാമത്തിന്റെ ഐശ്വര്യദേവതയായിരുന്ന ദേവി പോലും നിസ്സഹായയായി അവർക്ക് തോന്നി. വൈകാതെ ചാത്തന്റെ കോപം തുമ്പൻ തമ്പുരാനെയും ബാധിച്ചു. ജ്യോത്സ്യന്മാരും മന്ത്രവാദികളും കയറി ഇറങ്ങി. പക്ഷേ എല്ലാം വിഫലമായി. മരണഭയം എല്ലാവരെയും പിടികൂടി. അങ്ങനെ ചാത്തന്റെ ശാപത്തിൽ നിന്നും തറവാടിനെയും ഗ്രാമത്തെയും രക്ഷിക്കാൻ ഇരുട്ടിന്റെ അഗാധതയിൽ ഉറങ്ങിക്കിടന്ന മറ്റൊരു ശക്തിയെ, ഗാരീദേവനെ വിളിച്ചു വരുത്താൻ തീരുമാനിച്ചു.
ചന്ദ്രഗ്രഹണത്തിന്റെ അന്ന് രാത്രി തുപ്പൻ തമ്പുരാൻ ഗാരീദേവനെ വിളിച്ചു വരുത്തി. അസുരന്മാരുടെയും ദേവന്മാരുടെയും ശാപങ്ങളുടെയും മന്ത്രങ്ങളുടെയും ഈ ലോകം പിന്നീട് അവളുടെ കൂടി ലോകമായി മാറി. കുമാരിയുടെ ലോകം. നേരം വെളുത്തപ്പോ തൊട്ട് ഓരോരുത്തരെ ഇങ്ങനെ തെരഞ്ഞു നടക്കണ്ടായിരുന്നു. കുഴപ്പമായോ? ശ്രീധരമാമൻ എന്നോട് കാര്യമായിട്ട് എന്തോ പറയാനുണ്ട്. അമ്മാവന്മാര് പറഞ്ഞു കൊടുത്തുള്ള കാര്യങ്ങൾ
എന്തൊക്കെയോ ശാപം കയറിയ നശിച്ചൊരു നാട്. അവിടെ പ്രതാപം വിഷയിച്ച പഴയൊരു തലമുറ, കുറെ തമ്പുരക്കന്മാരും. അവിടുത്തെ ഇളയ സന്തതിയാണ് ഈ പറഞ്ഞ ധ്രുവൻ. ആളല്പം ഒറ്റപ്പെട്ട പ്രകൃതമെന്നാണ് കേട്ടത്. അയാൾക്കൊരു മൂത്ത സഹോദരനുണ്ട്, അച്യുതൻ. അച്ഛൻ നേരത്തെ മരിച്ചുപോയി. വിഷവൈദ്യം കൂടിയ വെല്ലച്ചാണ് തറവാട്ടിൽ ഇപ്പോഴത്തെ കാലങ്ങളിൽ. എനിക്കെന്തോ ഇതത്ര നല്ലതായി തോന്നുന്നില്ല കുമാരി. ശ്രീകരം വഴിന്ന് മാറിയിക്ക. വേണ്ട, പറയുന്ന അനുസരിച്ചാ മതി. മോളെ കുമാരി, എന്റെ മോൾ അങ്ങോട്ടൊന്നും ഇപ്പൊ പോകണ്ട. അതൊരു നശിച്ച നാടാ. പോകരുത് കുട്ടി. നോക്കുക, വണ്ടി എടുക്ക. വേണ്ട മോളെ, അങ്ങോട്ട് പോകരുത്.
കാത്തിരിപ്പിച്ച അവസാനിപ്പ ഇനിയും പാട് കാലത്ത് കാണി. ഇത് ധ്രുവന്റെ കുറച്ച് മരുന്നുകളാ. കുട്ടി ഇനി നീ വേണേ ഇത് അവന് മുടങ്ങാതെ കൊടുക്കാൻ. ചെല്ലേ. അവിടെ ഒരു കുട്ടി ഉണ്ടായിരുന്നു. എവിടെ? കുട്ടിയോ? ആ, കുമാരി ഇങ്ങ് വന്ന് വെറുതെ ഒരു കുഴപ്പങ്ങൾ ഉണ്ടാക്കി വെക്കണ്ടപ്പോ. അല്ല, സത്യമായിട്ടുണ്ടായിരുന്നു. ഒന്നുമില്ല, കുട്ടിക്ക് വെറുതെ തോന്നിയതാവാ. ആ മാമ്പഴമൊക്കെ പിടിച്ചൊരു കുട്ടി നിൽക്കണ്ടായിരുന്നു. ഇല്ലത്തുമില്ല ഇതുപോലെ ഒരു കുളം. ഇത്ര വലുതല്ലാന്നേ ഉള്ളൂ. മഴക്കാലമായ പിന്നെ നാട്ടിലെ കുട്ടികളൊക്കെ അവിടെയാ. കളി ബഹളവും. പണ്ടൊക്കെ ഇവിടെയും ഒരുപാട് പേര് വരാറുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. ഇതിപ്പോ തറവാട്ടുകളായതുകൊണ്ട് ഇങ്ങോട്ടേക്ക് ആരും വരാറില്ല. അതെ കുമാരി, ഇനി ആ കാടിന്റെ ഭാഗത്തേക്കൊന്നും അങ്ങനെ പോകണ്ട കേട്ടോ. വെളിച്ചം കണ്ട പിന്നെ അത് മതി. കണ്ടാൽ എന്താ? അത് കാടാ, ഇല്ലിമല ചാത്തന്റെ. ഇല്ലിമല ചാത്തൻ? ആ, അതുവഴിയൊന്നും ആരും പോവാറില്ല, പ്രത്യേകിച്ചും ഈ തറവാട്ടിലുള്ള ആരും. എന്താ? കുറെ മുൻപ്, ശരിക്കും പറഞ്ഞ ഒരു 12 തലമുറയ്ക്ക് മുൻപ്, അന്നീ തറവാട്ടിലെ കാർന്നവരായിരുന്ന തുമ്പൻ തമ്പുരാൻ ഒരു പാവ അനാഥ ചെക്കനെ ഈ കുളത്തിൽ വെച്ച് കൊന്നളഞ്ഞു. ഇല്ലിമല ചാത്തന് വലിയ കാര്യമായിരുന്നു ആ ചെക്കന്. അന്ന് വല്ലാത്ത കോപം കൊണ്ട് ചാത്തൻ ഈ നാടിനെയും തറവാടിനെയും ഒക്കെ ശമിച്ചു. പിന്നീട് വേറെ വഴിയില്ലാതെ വന്നപ്പോ ആ കാർന്നവര് കാരീദേവനെ വിളിച്ച് പ്രാർത്ഥിച്ച് ചില പ്രത്യേക കർമ്മങ്ങളൊക്കെ നടത്തി. അതിനുശേഷം ഈ തറവാടിന്റെ വെച്ചാരാധന കാരീദേവനാ. പിന്നീട് ഒരിക്കലും കാഞ്ഞിരങ്ങാട്ടുള്ളവർക്ക് ചാത്തന്റെ ശല്യം ഉണ്ടായിട്ടില്ല. എന്നാ കാട് കടന്ന് ചാത്തന്റെ ഗുഹയിൽ പോയവരാവട്ടെ പിന്നീട് ഒരിക്കലും ജീവനോട് തിരിച്ചു വന്നിട്ടുമില്ല. ഇതൊക്കെ കെട്ടേറുകളല്ലേ ചേച്ചി? അങ്ങനെ പറയാൻ പറ്റില്ല. എല്ലാ തറവാട്ടിലും ഉണ്ടാവുമല്ലോ ആർക്കും അറിയാത്ത ചില രഹസ്യങ്ങൾ. ആ വാ, ഞാൻ കുളിച്ചിട്ട് പോ.